വയലിലേക്ക് വന്നപ്പോൾ ഒരു പക്ഷിനെ കണ്ടേ. ചായമുണ്ടി എന്നാണ് കേട്ടോ ഈ ഒരു പക്ഷിയുടെ പേര്. ഇംഗ്ലീഷിൽ ഇതിനെ പർപ്പിൾ ഹെറോൺ എന്ന് പറയും. നമ്മുടെ കൊക്കുകളുടെ കുടുംബത്തിലാണ് കേട്ടോ ഈ ഒരു പക്ഷി പെടുന്നത്. നമ്മുടെ നാട്ടിലെ വയൽപ്രദേശങ്ങളിലൊക്കെ ഈ ഒരു പക്ഷിയെ സാധാരണയായിട്ട് കാണാറുണ്ട്. വയലിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പുല്ലുകൾക്കിടയിൽ ഒരു കഴുത്ത് മാത്രം മുകളിലേക്ക് പൊന്തി കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മുടെ പർപ്പിൾ ഹെറോൺ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. ഈ പക്ഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇവരുടെ നീളമുള്ള കഴുത്തുകളാണ് കേട്ടോ. പുല്ലുകളുടെ ഇടയിൽ നിന്ന് നീളത്തിലുള്ള കഴുത്തുകൾ ഇങ്ങനെ നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളവരെ ശ്രദ്ധിക്കണമെന്നില്ല. നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കഴുത്ത് ഇങ്ങനെ ആടുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിതിനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇത് പെട്ടെന്ന് വെള്ളത്തിലേക്ക് കഴുത്തിട്ടിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഒരു തവളേനെ പൊക്കി പിടിച്ചെടുത്തു കേട്ടോ. പോക്കാച്ചി തവള എന്ന് പറയുന്ന ഇന്ത്യൻ ബുൾഫ്രോഗ് എന്ന് പറയുന്ന തവളയാണ് കേട്ടോ അത് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം കെട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.